हरि ओम एंड गुड मॉर्निंग वेलकम टू द ऑनलाइन क्लास ऑफ चिन्मय मिशन कॉलेज नम्म लास्ट क्लास कोड अब नम्म अरिथमेटिक मेन मीडियन मोड होंम वर्क या वाले कुछ कुटिके कंटिन्े स्थिर अयक कुछ कुटिकलमात्र बाकी अब पीड़ा विषम के वो यानि എന്നോട് പറഞ്ഞത് അങ്ങനെയുള്ള പേരുകൾ മുഴുവൻ അവിടെ വൈസ് പ്രിൻസിപ്പൽ രാധാകൃഷ്ണ സാറിൻ്റെ കയ്യിൽ കൊടുക്കുക. അദ്ദേഹം വീട്ടുകാരെ വിളിച്ച് ചോദിക്കും, എന്തിനാണ് ഇങ്ങോട്ട് വിടുന്നേ, ഇവർക്ക് വേറെ എന്തെങ്കിലും ഒരു ഓട്ടോറിക്ഷ വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ പോരെ, ഈ കൊറോണ കാലത്ത് അതല്ലേ നല്ലതെന്ന് പറയാനാണ് അവിടെ സാറ് ആ മീറ്റിങ്ങിൽ പറഞ്ഞത്. എന്തോ ആവട്ടെ, അതൊക്കെ അവിടെ കിടക്കട്ടെ, പഠിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കുക, കാരണം ഇനിയൊരു റെഗുലർ ക്ലാസ്സിൻ്റെ സമയമൊന്നും ഇല്ല. കേട്ടല്ലോ പറഞ്ഞത്. ഓ അപ്പം നമ്മൾ അങ്ങോട്ടൊന്നും കിടക്കേണ്ട, കാരണം നമുക്ക് ഈ മാസത്തിൽ ക്ലാസ് അവസാനിപ്പിക്കേണ്ടതാണ്. അങ്ങോട്ടൊക്കെ ചിന്തിക്കാൻ തന്നാൽ ഇനി കുറച്ച് നേരം അങ്ങോട്ട് പോകും. അപ്പം മീനും മീഡിയനും മൂഡും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് മൂന്നും കൂടിയിട്ട് ഒരുമിച്ചിട്ട് ചോദിക്കാം. പ്രോബ്ലം ചെയ്തതിന് ചിലർ മീനും മീഡിയനും മാത്രം ചെയ്ത് മൂഡ് ചെയ്യാത്തവരുണ്ട്, അരിത്തമാറ്റിക് മീൻ ചെയ്യാത്തവരുണ്ട്. ഇത് മൂന്നും കൂടി ചെയ്യുമ്പോഴാണ് 15 മാർക്ക് ഇതുവരെ കിട്ടിയിരുന്നത്. 15 മാർക്കാണ്, 10-20 മാർക്കാണെന്ന് തോന്നുന്നു. അങ്ങനെ കിട്ടണമെങ്കിൽ അത് മൂന്നും ചെയ്യണം കേട്ടോ. അതുപോലെ അത് ഇൻക്ലൂസീവ് മെത്തേഡിൽ നിന്ന് എക്സ്ക്ലൂസീവ് മെത്തേഡാക്കി മാറ്റണം. ഇത് ചെയ്യാത്ത കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല, എന്ത് ചെയ്യണം എന്നുള്ളതൊന്നും അറിയില്ല. എന്തൊക്കെയോ ചെയ്തിട്ടിരിക്കുന്നുണ്ട്. ആ ലെത്തം സിറ്റ് അതടുപ്പം നമ്മളിപ്പം പ്രത്യേകിച്ച് അവരോട് എനിക്കൊന്നും പറയാനും പറ്റുന്നില്ല. അപ്പം ഇതിലും ഈ മൂന്നെണ്ണമാണ് മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസിയിൽ ആവരേജിൽ മൂന്നെണ്ണമാണ് മീനും മീഡിയനും മോഡാണ് ഇമ്പോർട്ടൻറ്റ്. അടുത്തത് ജോമെട്രിക് മീൻ ഉണ്ട്, പിന്നെ ഒന്ന് ഹാർമോണിക് മീൻ ഉണ്ട്. എന്താണ് ജോമെട്രിക് മീൻ എന്ന് നമ്മളൊന്ന് അറിയാം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ജോമെട്രിക് മീനിൽ നിന്നൊക്കെ പ്രോബ്ലം വന്നാൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ഇതിന് ഈ സയൻറ്റിഫിക് കാൽക്കുലേറ്റർ ഉണ്ടായാൽ പോലും കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് പ്രോബ്ലം വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം തന്നെ ഞാൻ ജോമെട്രിക് മീൻ എന്താണെന്നൊന്ന് പറഞ്ഞോട്ടെ. ജോമെട്രിക് മീൻ ഇസ് ഡിഫൈൻഡ് ആസ് ദ nth റൂട്ട് ഓഫ് ദ പ്രോഡക്റ്റ് ഓഫ് എൻ നമ്പേഴ്സ്. nth റൂട്ട് ഓഫ് ദ പ്രോഡക്റ്റ് ഓഫ് എൻ നമ്പേഴ്സ്. യു നോ ദ മീനിങ് ഓഫ് പ്രോഡക്റ്റ്. എന്താ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ, പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഇക്കണോമിക്സിൽ പിടിച്ച ഉൽപ്പന്നം എന്നുള്ളത് അർത്ഥത്തിലൊന്നല്ല കേട്ടോ. ഇവിടെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ മാത്സിൻ്റെ അർത്ഥം മൾട്ടിപ്ലിക്കേഷൻ അർത്ഥം. മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ അതിന് പറയുന്ന പേരാണ് പ്രോഡക്റ്റ്. കൂട്ടുമ്പോൾ പറയുന്ന പേരാണ് സം, SUM, സം എന്ന് പറയും. ഇവിടെ പറയുന്നത് എത്ര എണ്ണുണ്ടോ അതൊക്കെ കൂടി മൾട്ടിപ്ലൈ ചെയ്തിട്ട് ആ കിട്ടിയ ഉത്തരത്തിൻ്റെ nth റൂട്ട് കാണുന്നു. എൻ സംഖ്യകളുണ്ടെങ്കിൽ എൻ സംഖ്യകൾ കൂടി മൾട്ടിപ്ലൈ ചെയ്യുന്നു, nth റൂട്ട് കാണുന്നു. മൂന്ന് സംഖ്യകളാണെങ്കിൽ മൂന്നെണ്ണം കൂടി മൾട്ടിപ്ലൈ ചെയ്തിട്ട് ക്യൂബ് റൂട്ട് കാണുന്നു. നാല് സംഖ്യ ഉണ്ടെങ്കിൽ നാലെണ്ണം കൂടി മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഫോർത്ത് റൂട്ട് കാണുന്നു. 10 സംഖ്യ ഉണ്ടെങ്കിൽ 10 എണ്ണം കൂടി മൾട്ടിപ്ലൈ ചെയ്തിട്ട് 10th റൂട്ട് കാണുന്നു. മനസ്സിലായല്ലോ പറഞ്ഞത്. 7 സംഖ്യയാണെങ്കിൽ 7 എണ്ണം കൂടി മൾട്ടിപ്ലൈ ചെയ്തിട്ട് 7th റൂട്ട് കാണുന്നു. അപ്പം നമ്മളിവിടെ ഞാൻ എഴുതാണ്, കുറച്ചും കൂടി വൃത്തിയായിട്ട് പറഞ്ഞാൽ അത് കിട്ടിയില്ലെങ്കിൽ ഈ ഫോമിലെങ്കിലും അങ്ങോട്ട് എഴുതി വയ്ക്കാം. ഇതാണ് അതിൻ്റെ ഫോമുല. nth റൂട്ട് ഓഫ് X1 ആദ്യത്തേത് ഇൻറ്റു X2 രണ്ടാമത്തേത് ഇൻറ്റു X3 മൂന്നാമത്തേത് അപ് ടു XN. എൻ സംഖ്യകൾ ഉണ്ടെങ്കിൽ അതെല്ലാം കൂടി മൾട്ടിപ്ലൈ ചെയ്തിട്ട് nth റൂട്ട് കാണുന്നു. മൂന്ന് സംഖ്യകൾ ഉണ്ടെങ്കിൽ മൂന്നെണ്ണം കൂടി മൾട്ടിപ്ലൈ ചെയ്തിട്ട് ക്യൂബ് റൂട്ട് കാണുന്നു. 17 സംഖ്യ ഉണ്ടെങ്കിൽ 17 എണ്ണം കൂടി മൾട്ടിപ്ലൈ ചെയ്തിട്ട് 17-ാമത്തെ റൂട്ട് കാണാം. അതാണ് ഇതിൻ്റെ പ്രശ്നം. റൂട്ട് കാണാൻ തന്നെ നിങ്ങൾക്കറിയില്ല, പിന്നെ വേണ്ടേ 5th റൂട്ടും 7th റൂട്ടും 8th റൂട്ടും 17th റൂട്ടൊക്കെ കണ്ടുപിടിക്കുന്നത്? നമ്മുടെ കാൽക്കുലേറ്ററിൽ തന്നെ ഇല്ല, അതിനുള്ളൊരു പ്രൊവിഷനൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത്രയും അറിഞ്ഞിരിക്കുക, വാട്ട് ഈസ് GM, അതൊരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. GM ഇസ് ഡിഫൈൻഡ് ഇസ് ദ nth റൂട്ട് ഓഫ് ദ പ്രോഡക്റ്റ് ഓഫ് എൻ നമ്പേഴ്സ്. എത്ര സംഖ്യ ഉണ്ടോ അതെല്ലാം മൾട്ടിപ്ലൈ ചെയ്യുന്ന 10-ാമത്തെ റൂട്ട് കാണുന്നു. അതറിയില്ലെങ്കിൽ എഴുതി വയ്ക്കുക, GM ഈസ് ഈക്വൽ ടു nth റൂട്ട് ഓഫ് X1 × X2 × X3 etc. അപ് ടു XN. ഒരു ഉദാഹരണമായിട്ട് ഇതാ നോക്കൂ. 1, 2 and 32 ഇങ്ങനെ മൂന്ന് സംഖ്യകളാണ് തന്നിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നു, GM കാണുമ്പോൾ എന്താ ചെയ്യുന്നത്, മൂന്ന് സംഖ്യകളാണെങ്കിൽ ക്യൂബ് റൂട്ട് കാണണം. 1 × 2 × 32 നമുക്ക് കിട്ടി ക്യൂബ് റൂട്ട് ഓഫ്
64. ഏത് സംഖ്യ മൂന്ന് പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്താലാണ് 64 കിട്ടുന്നത്? ദാറ്റ് ഈസ് 4. 4 × 4 16 × 4 64. വേറൊരെണ്ണം കണ്ടോളൂ. വേറൊരെണ്ണം പറയുന്നത് 2 3 36. ഇതിൻ്റെ ക്യൂബ് റൂട്ട് കാണണം ഞാൻ, അല്ല ജി എം കാണണം ഞാൻ ഉടനെ. ഇത് ജി എം ഈസ് ഈക്വൽ ടു, ഞാൻ മൂന്ന് സംഖ്യകളാണ് കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ക്യൂബ് റൂട്ട് ഓഫ് 2 × 3 × 36 ദാറ്റ് ഈസ് ഈക്വൽ ടു 3 × 2 = 6 × 216. 216 ക്യൂബ് റൂട്ട് കാണണം. ഏത് സംഖ്യ മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുമ്പോഴാണ് 216 വരുന്നത്? ദാറ്റ് ഈസ് 6. കണ്ടല്ലോ പറഞ്ഞത്. ഇത് ക്യൂബ് റൂട്ടിൻ്റെ കേസിലാണ് കുട്ടികളെ. ഫിഫ്ത്ത് റൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ലോഗരിതം ടേബിൾ ഉണ്ടെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇതിന് വേണ്ടിയിട്ട് ഒരു ലോഗരിതം ടേബിൾ പഠിക്കാൻ പറ്റില്ല നമുക്ക്. അതുകൊണ്ട് ഇതിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ ഫോർമുല ഒന്ന് എഴുതി വയ്ക്കുക. ജോമെട്രിക് മീൻ എന്താണ് എന്നുള്ളൊരു ഫോർമുല എഴുതി വയ്ക്കുക. nth റൂട്ട് ഓഫ് ദ പ്രോഡക്റ്റ് ഓഫ് എൻ നമ്പർ എന്ന് എഴുതി വയ്ക്കുക എന്നുള്ളതിൽ വിട്ടിട്ട് പ്രത്യേകിച്ചൊന്നും നിങ്ങൾക്ക് ചെയ്യാനില്ല. അതുപോലെ മറ്റൊന്നാണ് ഹാർമോണിക് മീൻ, എച്ച് എം എന്ന് പറയും. ഇതാ ഹാർമോണിക് മീൻ. ഹാർമോണിക് മീൻ എന്ന് പറയും. ഇതൊന്നും സാധാരണക്കാർക്ക് പറഞ്ഞാൽ പോലും മനസ്സിലാവില്ല കേട്ടല്ലോ. എന്താ ഹാർമോണിക് മീൻ? ഇറ്റ് ഈസ് ഡിഫൈൻഡ് എസ് ദ അരിത്തമെറ്റിക് മീൻ ഓഫ് ദ റെസിപ്രോക്കൽ ഓഫ് ദ റെസിപ്രോക്കൽ ഓഫ് ദ തെറ്റി ഞാൻ പറഞ്ഞു തെറ്റി ഇറ്റ് ഈസ് ഡിഫൈൻഡ് എസ് ദ റെസിപ്രോക്കൽ ഓഫ് ദ അരിത്തമെറ്റിക് മീൻ ഓഫ് ദ റെസിപ്രോക്കൽ ഓഫ് ദ ഇൻഡിവിജ്വൽ ഒബ്സർവേഷൻ. അരിത്തമെറ്റിക് മീൻ, ഇതാണ് അരിത്തമെറ്റിക് മീൻ്റെ ഫോമുല അല്ലേ. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എക്സ് സിഗ്മ എക്സ് ബാർ ഈസ് ഈക്വൽ, ഇതിനെ മറിച്ചിട, റെസിപ്രോക്കൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞിട്ടുള്ളത്, മറിച്ചിട. എക്സിൻ്റെ റെസിപ്രോക്കൽ എത്ര? 1/x. 3 റെസിപ്രോക്കൽ എത്ര? 1/3. 2/3 റെസിപ്രോക്കൽ എത്ര? 3/2. n/m റെസിപ്രോക്കൽ എത്ര? m/n. മറിച്ചിട. അപ്പോൾ ഇതിനെ മറിച്ചിടുന്നു, അതാന്ന് പറഞ്ഞു. ഇറ്റ് ഈസ് ദ റെസിപ്രോക്കൽ ഓഫ് ദ അരിത്തമെറ്റിക് മീൻ n/σx. കണ്ടല്ലോ, കഴിഞ്ഞില്ല. ഓഫ് ദ റെസിപ്രോക്കൽ ഓഫ് ദ ഇതിലെ ഓരോന്നിൻ്റെയും റെസിപ്രോക്കൽ n/σx എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? x1+x2+x3+etc. ഇതിനെ ഓരോന്നിനെയും റെസിപ്രോക്കൽ ആക്കാം. 1/x1+1/x2+1/x3etc. ഇതാണ് അതിൻ്റെ ഫോർമുല. അഥവാ n/σ1/x. ഓരോ എക്സുകളെയും റെസിപ്രോക്കലാക്കുന്നു, അതെല്ലാം കൂടി കൂട്ടുന്നു. നോക്കൂ, ഇവിടെ നിൽക്കുക. 2, 3, 5, 9, 10 ഇങ്ങനെ സംഖ്യകൾ. ആദ്യം ഇതിനെ 1/2 ആക്കി, പിന്നെ 1/3 ആക്കി, 1/5 ആക്കി, 1/9 ആക്കി, 1/10 ആക്കി. ഇതെല്ലാം കൂടി കൂട്ടി എന്നിട്ട് ആ കിട്ടി 1, 2, 3, 4, 5. 5 ഈ കൂട്ടി കിട്ടിയ സംഖ്യ കൊണ്ട് നമ്മൾ താഴെ എഴുതിയിട്ട് ഇതിനെ ഇതുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് ഹാർമോണിക് മീൻ. ഇറ്റ് ഈസ് ദ റെസിപ്രോക്കൽ ഓഫ് ദ അരിത്തമെറ്റിക് മീൻ ഓഫ് ദ റെസിപ്രോക്കൽ ഓഫ് ദ ഇൻഡിവിജ്വൽ ഒബ്സർവേഷൻ. ഓരോ ഇൻഡിവിജ്വൽ ഒബ്സർവേഷൻ്റെയും നമ്മൾ എന്താക്കണം? അതിൻ്റെ റെസിപ്രോക്കലാക്കി മാറ്റുന്നു. എന്നിട്ട് അതെല്ലാം കൂടി കൂട്ടിയിട്ട് ഇതിൻ്റെ ടോട്ടൽ നമ്പർ എത്രയാണോ അതിനെ ഡിവൈഡ് ചെയ്യുന്നു. അരിത്തമെറ്റിക് മീനിനെ റെസിപ്രോക്കലാക്കുന്നു, ഓരോ ഐറ്റത്തെ വീണ്ടും റെസിപ്രോക്കലാക്കുന്നു. അങ്ങനെ കിട്ടുന്നതിനെയാണ് എന്ത് പറയുന്നത്? ഹാർമോണിക് മീൻ. ഞാനിവിടെ എഴുതുന്നു കേട്ടോ ഇതിൻ്റെ ഫോർമുല. നോക്കൂ, ഇറ്റ് ഈസ് കാണാനില്ല. ഇറ്റ് ഈസ് ഡിഫൈൻഡ് ആസ് ദ റെസിപ്രോക്കൽ റെസിപ്രോക്കൽ പി ആർ ഒ ആണ് കേട്ടോ, പി ആർ ഒ സി എൽ, റെസിപ്രോക്കൽ ഓഫ് ദ അരിത്തമെറ്റിക് മീൻ എ എം. അരിത്തമെറ്റിക് മീൻ എന്നാണ്, അരിത്തമെറ്റിക് മീൻ ഓഫ് ദ റെസിപ്രോക്കൽ ഓഫ് ദ റെസിപ്രോക്കൽ ഓഫ് ദ ഇൻഡിവിജ്വൽ ഒബ്സർവേഷൻ ഓഫ് ദ ഇൻഡിവിജ്വൽ ഒബ്സർവേഷൻ. ഞാൻ നിങ്ങൾക്ക് എഴുതി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ തന്നിരിക്കുന്നത് കേട്ടല്ലോ. ഇൻഡിവിജ്വൽ ഒബ്സർവേഷൻ. ഇറ്റ് ഈസ് ഡിഫൈൻഡ് ആസ് ദ റെസിപ്രോക്കൽ ഓഫ് ദ അരിത്തമെറ്റിക് മീൻ ഓഫ് ദ റെസിപ്രോക്കൽ ഓഫ് ദ ഇൻഡിവിജ്വൽ ഒബ്സർവേഷൻ.
എന്നിട്ട് നമ്മൾ എഴുതി വയ്ക്കുന്നു എച്ച് എം ഇസ് ഈക്വൽ ടു എൻ ബൈ സിഗ്മ വൺ ബൈ എക്സ്. ഇതാണ് ഇതിൻ്റെ ഫോർമുല, എൻ ബൈ സിഗ്മ വൺ ബൈ എക്സ്. നമ്പർ മുകളിൽ എഴുതുന്നു, ഓരോന്നിൻ്റെയും റെസിപ്രോക്കലാക്കി മാറ്റുന്നു, അതെല്ലാം കൂട്ടുന്നു, നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. ഇതും നമുക്ക് ചെയ്യാനൊന്നും പറ്റില്ല കുട്ടികൾ, റെസിപ്രോക്കൽ കാണാം. വൺ ബൈ ടുവും വൺ ബൈ ത്രീയും കൂടി കൂട്ടിയാൽ എത്രയാണ് കിട്ടുക? അതിൻ്റെ കൂടെ വൺ ബൈ ഫൈവും കൂടി കൂട്ടുമ്പോൾ എത്രയാണ്? വൺ ബൈ നയനും വൺ ബൈ ടെന്നും ഇത് കൂട്ടിണ്ടാക്കാന്ന് പറഞ്ഞാൽ എന്തോരോ ബുദ്ധിമുട്ടാണെന്നറിയാം. അല്ലെങ്കിൽ ഇതിനെ റെസിപ്രോക്കലാക്കി മാറ്റാം. ലോഗരിതം ബുക്കിൽ അതൊക്കെ ഉണ്ട്, എന്നാലും അതൊന്നും കണ്ടുപിടിക്കാൻ എളുപ്പമല്ല. നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇൻഡിവിജ്വൽ സീരീസിൽ എങ്ങനെ ഒരു പ്രോബ്ലം വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുമായിരിക്കാം, അതിനപ്പുറത്തേക്ക് ഇതിൽ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ജോമെട്രിക് മീനും ഹാർമോണിക് മീനും എന്താണെന്ന് ഒന്ന് അറിഞ്ഞിരിക്കുക. ജോമെട്രിക് മീൻ ഈസ് ഡിഫൈൻഡ് എസ് ദ nth റൂട്ട് ഓഫ് ദ പ്രോഡക്റ്റ് ഓഫ് എൻ നമ്പർ. അതേസമയത്ത് ഹാർമോണിക് മീൻ ഈസ് ഡിഫൈൻഡ് എസ് ദ റെസിപ്രോക്കൽ ഓഫ് ദി ഇൻഡിവിജ്വൽ ഒബ്സർവേഷൻ ഓഫ് ദ റെസിപ്രോക്കൽ ഓഫ് ദ തെറ്റി ഞാൻ പറഞ്ഞത് തെറ്റി റെസിപ്രോക്കൽ ഓഫ് ദ അരിത്മെറ്റിക് മീൻ ഓഫ് ദ റെസിപ്രോക്കൽ ഓഫ് ദ ഇൻഡിവിജ്വൽ ഒബ്സർവേഷൻ. ഇനി ഇതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. അതായത് മോഡും മീനും, മീനും മീഡിയനും മോഡും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അത് ഞാൻ പെട്ടെന്ന് എന്തോ മനസ്സിൽ നിന്ന് വിട്ടുപോയി. മീനും മീഡിയനും മോഡും തമ്മിൽ ഒരു ബന്ധമുണ്ട്. ദാറ്റ് മീൻസ് ദർ ഇസ് എൻ എംപെരിക്കൽ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ മീൻ മീഡിയൻ ആൻഡ് മോഡ്. അതൊന്ന് അറിഞ്ഞിരിക്കണം. മീനും മീഡിയനും മോഡും തമ്മിൽ ഒരു റിലേഷൻ ഉണ്ട്, അതിനെ പറയുന്ന പേര് എംപെരിക്കൽ റിലേഷൻഷിപ്പ് എന്നാണ്. എംപെരിക്കൽ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ സാർവത്രികമായി കണ്ടുവരുന്ന റിലേഷൻഷിപ്പ്. ഏത് ഡിസ്ട്രിബ്യൂഷൻ്റെ കേസിലെടുത്താലും നമുക്ക് ഈ റിലേഷൻഷിപ്പ് കാണാൻ പറ്റും. അതായത് മീനും മീഡിയനും മോഡും തമ്മിലുള്ള റിലേഷൻ, എന്താ റിലേഷൻ? ഞാനിവിടെ എഴുതുന്നു ദ എംപെരിക്കൽ എംപെരിക്കൽ റിലേഷൻഷിപ്പ്. ചിലപ്പോൾ വെറും റിലേഷൻഷിപ്പ് എന്നായിരിക്കും ചോദിക്കാം. റിലേഷൻഷിപ്പ് among mean, median and mode, mean, median and mode. മീനും മീഡിയനും മോഡും തമ്മിൽ ഒരു റിലേഷൻ ഉണ്ട്. ആ റിലേഷൻ എന്താണ്? മോഡ് ഈസ് ഈക്വൽ ടു ത്രീ മീഡിയൻ മൈനസ് ടു മീൻ. ഇതാണ് ഈ ഒരു ഫോം. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. മോഡ് ഈസ് ഈക്വൽ ടു ത്രീ മീഡിയൻ മൈനസ് ടു മീൻ. ആദ്യം നമ്മൾ അവസാനം പഠിച്ചതാണ് എഴുതുന്നത് മോഡ്. രണ്ടാമത് എഴുതുന്നത് രണ്ടാമത് പഠിച്ചതാണ്. ആദ്യം പഠിച്ചതാണ് അവസാനം എഴുതുന്നത്. ഓക്കെ, ശരിയല്ലത്? അങ്ങനെ തന്നെ പഠിക്കാം. ആദ്യം എഴുതിയിരിക്കുന്നത് അവസാനം പഠിച്ചത്, രണ്ടാമത് പഠിച്ചത് രണ്ടാമത് എഴുതിയിരിക്കുന്നത്, ആദ്യം പഠിച്ചത് അവസാനം എഴുതിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ റെസിപ്രോക്കൽ ഒന്നാണ്, ഇതിൻ്റെ റെസിപ്രോക്കൽ രണ്ടാണ്, ഇതിൻ്റെ റെസിപ്രോക്കൽ മൂന്നാണ്. ഈ മൂന്ന് ഇവിടെ കണ്ടിട്ട് ഇവിടെയല്ല, അത് തെറ്റരുത്. മൂന്ന് മീഡിയനിൽ നിന്നും രണ്ട് മീൻ, ഇത് മൈനസ് ആണ്. മോഡ് എന്ന് പറഞ്ഞാൽ ത്രീ മീഡിയൻ മൈനസ് ടു മീനാണ്. നമ്മളിതിൽ ഒന്ന് രണ്ട് പ്രോബ്ലം ഒന്ന് കാണുന്നു. കാരണം ചിലപ്പോൾ മീഡിയനും മീനും തന്നിട്ട് പറയും മോഡ് കണ്ടുപിടിക്കാൻ പറയും, ചിലപ്പോൾ മോഡും മീനും തന്നിട്ട് മീഡിയം കണ്ടുപിടിക്കാൻ പറയും, ചിലപ്പോൾ മോഡും മീഡിയനും തന്നിട്ട് മീൻ കണ്ടുപിടിക്കാൻ പറയും. ഇതിലേക്ക് മൂന്നിലേക്കും ഓരോ പ്രോബ്ലങ്ങൾ നമ്മളൊന്ന് ചെയ്തു നോക്കാം. ഒരു പ്രോബ്ലം തന്നിരിക്കുന്നതേ മീൻ തന്നിട്ടുണ്ട് തേർട്ടി കിലോഗ്രാംസ്, അതൊന്നും വേണ്ട. മീൻ തേർട്ടി, പിന്നെ തന്നിരിക്കുന്നത് മീഡിയൻ ട്വൻ്റി സെവൻ, മീഡിയൻ ട്വൻ്റി സെവൻ. ഫൈൻഡ് മോഡ്, മോഡ് കണ്ടുപിടിക്കണം. ഓക്കെ, മോഡ് കണ്ടുപിടിക്കാൻ പോകും. ഉടനെ ഈ ഫോർമുല തന്നെ മോഡാണ് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മുടെ ഇതേ ഫോർമുല, മോഡ് ഈസ് ഈക്വൽ ടു ത്രീ മീഡിയൻ മൈൻ. ഈ ഒരു ഫോർമുല മാത്രം നിങ്ങൾ ഓർമ്മ വയ്ക്കുക. ടു മീനിനെ എക്സ് ബാർ എന്നും പറയും, കേട്ടല്ലോ, എക്സ് ബാർ എന്ന് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. മോഡ് ഈസ് ഈക്വൽ ടു മൂന്ന് ഇൻറ്റു മീഡിയൻ്റെ എത്രയാണ് ട്വൻറ്റി സെവൻ മൈനസ് രണ്ട് ഇൻറ്റു അരിത്മെറ്റിക് മീൻ എത്രയാണ് മുപ്പത്. ദാറ്റ് ഈസ് ഈക്വൽ ടു ത്രീ ട്വൻറ്റി സെവൻ സാർ എയ്റ്റി വൺ മൈനസ് 230 is equal to 60. So the answer is 21. നമുക്ക് മോഡ് കിട്ടി. ഓക്കെ, ഒരു പ്രോബ്ലം കഴിഞ്ഞു. രണ്ടാമത്തേൽ തന്നിരിക്കുന്നതേ മോഡ് ആൻഡ് മീഡിയൻ ആർ, മോഡ് തന്നിട്ടുണ്ട്
മോഡ് ഈസ് ഈക്വൽ ടു ഇത് ഒന്നാമത്തെ ഇത് രണ്ടാമത്തെ. ഞാൻ തന്നെ ഈ മൂന്ന് പ്രോബ്ലം ചെയ്യാം അതേ പറ്റുള്ളൂ. മോഡ് ഈസ് ഈക്വൽ ടു, കാരണം ഇത് ചെറിയ പ്രോബ്ലം ആയി, കാരണം നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ ചെയ്യലുണ്ടാവില്ല, വെറുതെ അത് അവിടെ കിടക്കും. അതിന് നല്ലത് ഞാൻ തന്നെ ചെയ്തിട്ട് നിങ്ങളെ കൊണ്ട് നോക്കിപ്പിക്കാൻ നല്ലത്. മോഡ് ഈസ് ഈക്വൽ ടു 32.1, അതുപോലെ മീൻ ഈസ് ഈക്വൽ ടു എക്സ് ബാർ ഈസ് ഈക്വൽ ടു 35.4. എന്നിട്ട് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? മീഡിയൻ എത്രയാണെന്ന് ചോദിക്കുന്നത്. മീഡിയൻ എത്രയാണ് എന്ന് ചോദിക്കുന്നു. നമ്മൾ എഴുതി ആയി തന്നെ നമ്മുടെ ഒരൊറ്റ ഫോമിലുള്ളു. മോഡ് ഈസ് ഈക്വൽ ടു 3 median - 2 mean. ഓക്കെ, മോഡ് നമുക്ക് തന്നിട്ടുണ്ട് 32.1 = 3 median. ഇത് നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ്. -2 x̄ തന്നിട്ടുണ്ട് 35.4. അടുത്ത സ്റ്റെപ്പ് 32.1 = നമുക്ക് കിട്ടേണ്ട എന്താണ്? മീഡിയൻ ആണ്. അതോടെ കിടക്കട്ടെ. മീഡിയൻ ഈസ് ഈക്വൽ ടു ഇതിനെ രണ്ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ദാറ്റ് ഗിവ് 70.8. ഓക്കെ, ഇത് മൈനസ് ആണ് കേട്ടോ. ഇതല്ലേ കിട്ടേണ്ടത്? ഈ 70.8 ഇങ്ങോട്ട് കൊണ്ടുവരാം. ഇവിടെ ഒരു 32.1 ഉണ്ട്, ഈ മൈനസ് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ എന്തായി? പ്ലസ് ആയി. 70.8 = 3 median. ഓക്കെ, ഇത് രണ്ടും കൂടി കൂട്ടുന്നു. അപ്പൊ എത്ര ആയിട്ട്? 102.8 = 3 median. അങ്ങനെയാണെങ്കിൽ 102.8 തന്നെയല്ലേ വന്നത്? അതെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു മീഡിയന്റെ വില കിട്ടി. ഈ 3 ഇങ്ങോട്ട് പോരട്ടെ. 102.8 / 3 = median = 3 × 4 × 2 × അത്ര മതി. 32.34.2 രണ്ടെണ്ണം കഴിഞ്ഞു. ഇനി അടുത്ത് തന്നിരിക്കുന്നത് മീഡിയനും മോഡും തന്നിട്ടുണ്ട്. മീൻ കണ്ടുപിടിക്കണം. മീഡിയനും മോഡും തന്നിട്ടുണ്ട്. മീഡിയൻ ഈസ് ഈക്വൽ ടു 132.8. അതുപോലെ തന്നെ മോഡ് ഈസ് ഈക്വൽ ടു 141.3. എന്നിട്ട് നമ്മളോട് പറഞ്ഞേക്കുന്നത് മീൻ കണ്ടുപിടിക്കണം. മീൻ ഈസ് ഈക്വൽ ടു ഹൗ മച്ച്? ശ്രദ്ധിക്കും, നമ്മൾ ഒരൊറ്റ ഫോർമുല തന്നെ മോഡ് ഈസ് ഈക്വൽ ടു 3 median - 2 x̄. ഓക്കെ, മോഡ് നമുക്ക് തന്നിട്ടുണ്ട് 141. ഇപ്പേനെ നമ്മൾ ചതിക്കുന്നു. 0.3 = 3 × median തന്നിട്ടുണ്ട് 132.8 - 2 x̄. 141.3 = ഇതിനെ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 398.4 - 2 x̄. നമുക്ക് ഇത് ഇപ്പുറത്തോട്ട് കൊണ്ടുവരാം. ഈ -2 x̄ ഇപ്പുറത്തോട്ട് കൊണ്ടുവരാം. -2 x̄ ഇപ്പുറത്തോട്ട് കൊണ്ടുവരുമ്പോൾ +2 x̄. ഇവിടെ 398.4 ഉണ്ട്, ഇത് ഇപ്പുറത്തോട്ട് കൊണ്ടുവരുമ്പോൾ എന്തായി? -141.3 - 2 x̄ = ഇതിൽ നിന്നും ഇത് കുറയ്ക്കുന്നു. അത് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? 257.1 എന്ന് കിട്ടി. ഇനി നമുക്ക് എക്സ് ബാറിന്റെ വാല്യൂ, അരിത്തമാറ്റിക് മീൻ്റെ വാല്യൂ ആണ് കിട്ടുന്നത്, 257.1. ഈ രണ്ട് ഇപ്പുറത്തോട്ട് കൊണ്ടുവരുമ്പോൾ ഡിവൈഡ് ചെയ്യണം. ദാറ്റ് ഗീവ്സ് 128.55. അത്ര മതി. ഇപ്പം എന്തൊക്കെ കിട്ടി? മീനും കിട്ടി, മീഡിയനും കിട്ടി, മോഡും കിട്ടി. ഓക്കെ, അപ്പം ഇതൊന്ന് നോക്കി വെക്കണം കേട്ടോ, കാരണം ഇത് രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിലും നിങ്ങളതൊന്ന് അറിയുക എന്തൊക്കെയാണെന്നുള്ളത്. കേട്ടല്ലോ, ഞാൻ ഇതിലേക്ക് ഒരു 3 ഹോംവർക്ക്, ചെറിയ പ്രോബ്ലം ആണുള്ളത്, 3 തരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇന്ന് ചെയ്ത് നോക്കാൻ വേണ്ടി മാത്രം എനിക്കത് അയച്ചു തരണം എന്നുള്ള അതിന് ഒരു നിർബന്ധമില്ല. കാരണം ഈ 3 ഒതുങ്ങുന്ന 3 പ്രോബ്ലമാണ്. അത് നിങ്ങൾ നോക്കുക, വീട്ടിൽ കൊണ്ടുപോയിട്ടൊന്ന് നോക്കുക. കാരണം ഇതിലേക്ക് പ്രോബ്ലം തന്നിട്ടില്ല എന്നുള്ള ആക്ഷേപം പറയരുതെന്ന് വെച്ചിട്ടാണ് ഞാനത് തരുന്നത്. അത് ഞാൻ നാളെ ഹോംവർക്കായിട്ട് തരും. ഹോംവർക്കല്ല, നിങ്ങൾ വീട്ടിലെടുത്ത് ചെയ്താൽ മതി, എനിക്കിനി അയച്ചു തരേണ്ട കാര്യമൊന്നുമില്ല. അത് അപ്പം
അൾട്ടിമേറ്റ് ഈ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി അവിടെ അവസാനിക്കുകയാണ്. മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസിയിൽ വട്ട് ആർ ദ പ്രോപ്പർട്ടീസ് ഓഫ് അരിത്മെറ്റിക് മീൻ, വട്ട് ആർ ദ മെരിറ്റ്സ് ഓഫ് അരിത്മെറ്റിക് മീൻ, അതൊരു ചോദ്യം നിങ്ങൾ പ്രതീക്ഷിക്കാം. ആൻഡ് വൈ അരിത്മെറ്റിക് മീൻ ഈസ് കൺസിഡേർഡ് ടു ബി എ ബെസ്റ്റ് ആവറേജ്, കാരണം അതിന് ഏറ്റവും കൂടുതൽ മെരിറ്റുകൾ ഉള്ളത് കൊണ്ടാണ് അതിന് അരിത്മെറ്റിക് മീനിനെ ഏറ്റവും നല്ല ആവറേജ് ആയിട്ട് കണക്കാക്കുന്നത്. മീൻ, മീഡിയൻ, മോഡ് മൂന്നൊന്നും ചെയ്യുന്ന രീതി ഒന്ന് കണക്കാക്കാം. ജോമെട്രിക് മീനും ഹാർമോണിക് മീനും എങ്ങനെ ചെയ്യുന്നു എന്താണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക, അതിൻ്റെ തിയറി മാത്രം നോക്കാം, പ്രോബ്ലം നോക്കിയേ വേണ്ട. നമുക്കിവിടെ 70% തിയറി പ്രോബ്ലോ, 30% തിയറി, ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ചില വർഷങ്ങളിലൊക്കെ മാറിയിട്ടൊക്കെ ഉണ്ട്. എന്തായാലും അത് രണ്ടും തിയറിയിലേക്ക് ഒന്ന് നോക്കാം. പിന്നെ ഞാൻ ഈ പറഞ്ഞ മീനും മീഡിയനും മൂടി കണ്ടില്ലേ, രണ്ട് മാർക്കിൻ്റെയാണ് കേസ്. എന്നാലും അത് രണ്ട് മാർക്കിലേ രണ്ടെണ്ണം ഉണ്ട്, ഒന്നോ ആയ മാറാണ്. മോഡ് ഈസ് ഈക്വൽ ടു 3 മീഡിയൻ മൈനസ് 2 മീൻ എന്നുള്ളത് OMR-ലും ചോദിക്കും. ഈ ഒരു പ്രോബ്ലം തന്നിട്ട് അതിൽ രണ്ട് മാർക്കിനുള്ള ഒരു പ്രോബ്ലം അവിടെയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി കഴിഞ്ഞു. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് നേരം കൂടി നിർത്തിട്ട് നിർത്താം നമുക്ക്, കാരണം ഞാൻ പറഞ്ഞല്ലോ ക്ലാസ്സുകൾ അവസാനിപ്പിക്കാൻ പറഞ്ഞിട്ട് മീറ്റിങ്ങിൽ സാറത് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിരിക്കുന്നു, ക്ലാസ്സുകൾ ഒക്ടോബറിൽ തന്നെ അവസാനിപ്പിക്കണം. നവംബർ ആകുമ്പോൾ അടുത്ത സെമസ്റ്റർ തുടങ്ങുകയാണ്, അതുകൊണ്ട് ക്ലാസ്സുകളൊന്നും അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിരുന്നു. അടുത്ത ചാപ്റ്ററിൻ്റെ പേര് മെഷേഴ്സ് ഓഫ് വാരിയേഷൻ ഓർ മെഷേഴ്സ് ഓഫ് ഡീവിയേഷൻ ഓർ മെഷേഴ്സ് ഓഫ് ഡിസ്പേർഷൻ, പല പേരിൽ അറിയപ്പെടും. മെഷേഴ്സ് ഓഫ് വാരിയേഷൻ, മെഷേഴ്സ് ഓഫ് ഡിസ്പേർഷൻ ഓർ മെഷേഴ്സ് ഓഫ്, ഒരെണ്ണം കൂടി ഞാൻ പറഞ്ഞല്ലോ, എന്താണ് വാരിയേഷൻ, ഡീവിയേഷൻ. നമുക്ക് മെഷേഴ്സ് ഓഫ് ഇതവിടെ ഞാൻ എഴുതുന്നു കേട്ടോ, മെഷേഴ്സ് ഓഫ് വാരിയേഷൻ എന്ന് പറയും, അല്ലെങ്കിൽ എന്താ പറഞ്ഞത് ഡിസ്പേർഷൻ എന്ന് പറയും, അല്ലെങ്കിൽ എന്താ പറഞ്ഞത് ഡീവിയേഷൻ എന്നും പറയും. ഇതിൽ ഏത് വേണമെങ്കിൽ ചോദിച്ച അർത്ഥമൊക്കെ ഒന്ന് തന്നെ. എന്തിനാണ് ഇത് പഠിക്കുന്നതെന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് അറിയാം. സപ്പോസ് യു തിങ്ക് വി ആർ ഗിവൺ, മൂന്ന് ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് തന്നിരിക്കുന്നു. ആദ്യത്തേത് എ, രണ്ടാമത്തേത് ബി, മൂന്നാമത്തേത് സി. ആദ്യത്തെ ഡിസ്ട്രിബ്യൂഷനിൽ അഞ്ച് ഐറ്റം ഉണ്ട്. ഇത് അഞ്ച് ഐറ്റം എങ്ങനെയാണ്, 100 100 100 അഞ്ച് ഐറ്റം തന്നിരിക്കുന്നു. ഇതാണ് ആദ്യത്തെ ഡിസ്ട്രിബ്യൂഷൻ. രണ്ടാമത്തേതിൽ ഫസ്റ്റ് വൺ ഈസ് 100, സെക്കൻഡ് വൺ ഈസ് 110 എഴുതി, പിന്നെ 98 97 and 95. ഒരു മിനിറ്റ് കേട്ടോ, ഇത് ഒന്നു തന്നെ ഇല്ല, ഞാൻ ഇത് 110 100. അടുത്തത് 5 ആയി, ഞാൻ പിന്നെ അത് തന്നെ നോക്കി നിൽക്കുക, ഒരെണ്ണം കൂടി എഴുതാനായിട്ട്. അടുത്തത് ശ്രദ്ധിക്കും, അടുത്തത് 499 അത്ര മതി, 490 ആവട്ടെ, 490 ഒരു ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ, ഇത് 490 ഓക്കെ ഇങ്ങനെയാണ് തന്നിരിക്കുന്നതെന്ന് കരുതാം. ഇതെല്ലാം കൂടി കൂട്ടി 500, ഇതെല്ലാം കൂടി കൂട്ടി ഇട്ട് കഴിയുമ്പോൾ 5 5 20 11 20 20 10 30 അതും 500, 5 4 ഇതും 500. മൂന്ന് ഡിസ്ട്രിബ്യൂഷനാണ്, മൂന്നിൻ്റെയും ടോട്ടൽ സെയിം ആണ്, മൂന്നിൻ്റെയും നമ്പർ 5 മൂന്നിൻ്റെയും അരിത്മെറ്റിക് മീൻ 500 5 ഡിവൈഡ് ചെയ്തു 100, ഇതിന് 5 ഡിവൈഡ് ചെയ്തു 100, ഇതിന് 5 ഡിവൈഡ് ചെയ്തു 100. ഈ മൂന്ന് ഇത്രയാണ് ഇത് കൈ തന്നിട്ടില്ല നിങ്ങൾക്ക് കേട്ടല്ലോ, ആ വിവരം തരാതെ അവർ പറയാണ് ഇത്രയാണ് ഇൻഫർമേഷൻ തന്നിരിക്കുന്നത്. ദ ടോട്ടൽ ഈസ് ഈക്വൽ ടു 500 500 500, നമ്പർ ഈസ് ഈക്വൽ ടു 5 5 5, അരിത്മെറ്റിക് മീൻ ഈസ് ഈക്വൽ ടു 100 100 100. And we may think that these three distributions are alike. Are they alike? Avaru ava moonalla oru poliyano alla namukku ariya nokku
വളരെ വളരെ വ്യത്യാസമുണ്ട് മൂന്ന് ഡിഷും. ഇത് മൂന്നും തന്നിട്ട് ദിസ് ഇഫ് വി ആർ ഗിവൺ ഓൺലി ദിസ് മച്ച് ഇൻഫർമേഷൻ, ദിസ് മച്ച് ഡാറ്റ, വി മേ തിങ്ക് ലൈക്ക് ദിസ് ദി ത്രീ ഡിസ്ട്രിബ്യൂഷൻസ് ആർ സിമിലർ, ദ ലുക്ക് അലൈക്ക്, ഒരേപോലെയുള്ളതാണ് എന്ന് കരുതുക. ദ ആർ ഐഡന്റിക്കൽ, ബട്ട് ദാറ്റ്സ് നോട്ട് എ ഫാക്ട്. ഇൻ ദ ഫസ്റ്റ് കേസ് ഈച്ച് ആൻഡ് എവരി ഐറ്റം എക്സാക്ട്ലി റെപ്രസെന്റ് ദ അരിത്തമാറ്റിക് മീൻ. ഓരോ ഐറ്റവും അരിത്തമാറ്റിക് മീൻ തന്നെയാണ്. Is there any difference between the items? No, there is no difference between the items as well as from arithmetic mean. Iva thammai thammil oru vyathasam illa, arithmetic mean il ninnum oru vyathasam illa. That means variation is equal to zero. Appo arithmetic mean 100 aanu, number total number total 500 aanu, n 5 aanu, variation zero aanu ennu parayna endha artham? ഓരോ സംഖ്യയും നൂറ് തന്നെയാണ്, കേട്ടല്ലോ. എല്ലാ സംഖ്യകളും എക്സാക്ട്ലി റെപ്രസെന്റ് ഹൺഡ്രഡ്. ദർ ഇസ് നോ വേരിയേഷൻ, ദർ ഇസ് നോ ഡീവിയേഷൻ, ദർ ഇസ് നോ ഡിസ്പേർഷൻ ബിറ്റ്വീൻ ദ ഐറ്റംസ്. ഒരു മിനിറ്റ് ഒരുത്തം വന്നിട്ട് എന്നെ ശല്യപ്പെടുത്താൻ. ഒരു 5 മിനിറ്റ് അമ്മോസ് അമ്മോസ് ഒരുത്തം വന്നിട്ട് ശല്യപ്പെടുത്താൻ വന്നതാണ് അവനെ. ആ ഓക്കെ ഓക്കെ, യുവാസ് ഗോൺ. അപ്പം ഈ വാരിയേഷനും കൂടി തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി. തമ്മി തമ്മിൽ ഐറ്റങ്ങൾ യാതൊരു വ്യത്യാസവും, എല്ലാ ഐറ്റവും നൂറ് തന്നെയാണ് എന്നുള്ളത് മനസ്സിലായി. വാരിയേഷൻ സീറോ ആണെങ്കിൽ രണ്ടാമത്തെ കേസ് എടുക്കും. ഓൺലി വൺ ഐറ്റം റെപ്രസെന്റ് ദ അരിത്മെറ്റിക് മീൻ. ദർ എക്സിസ്റ്റ് വാരിയേഷൻ, ഡീവിയേഷൻ, ഡിസ്പേർഷൻ, ബട്ട് ദറ്റ് വാരിയേഷൻ ഈസ് വെരി സ്മോൾ കമ്പയറിംഗ് ടു ദ തേർഡ് വൺ. ഇതിൻ്റെ കേസിൽ ഒരു 10 ഉണ്ട്, ഇതിൻ്റെ കേസിലൊരു 2 ഉണ്ട്, ഇതിൻ്റെ കേസിൽ ഒരു 3 ഇതുമായിട്ട് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ കേസിൽ ഒരു 5 ഉണ്ട്. എല്ലാം കൂടി കൂട്ടി കിട്ടിയപ്പോൾ 20 ആണ് കിട്ടിയത്. അപ്പം ഞാൻ പറയുകയാണ് വാരിയേഷൻ 20 ആണ് എന്ന് പറഞ്ഞ് എനിക്ക് ഉടനെ മനസ്സിലായി. ഈവൻ ദൻ ദർ എക്സിസ്റ്റ് വാരിയേഷൻ, ദാറ്റ് വാരിയേഷൻ ഈസ് വെരി സ്മോൾ. ഓൾ ദ ഐറ്റംസ് ആർ ലൈയിങ് സംവേർ നിയർ 100. എല്ലാ ഐറ്റവും 100 അടുത്ത് തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ബിക്കോസ് ദ വാരിയേഷൻ ഈസ് വെരി ലോ. ഓക്കെ, take the case of the third distribution. In this distribution, not a single item represent the arithmetic mean. Or item polum arithmetic mean represent cheyunnilla. There exists great variation, great deviation, great dispersion. So we can say in this case there is, how much is the difference? 390. Idinte case la 98, idinte case la 97, 96, 99. എല്ലാം കൂടി കൂട്ടുമ്പോൾ തന്നെ ദാറ്റ് വിൽ കം ഹ്യൂജ് ഫിഗർ. ഞാൻ പറയണ 546 ആണ് ഇതിൻ്റെ വാരിയേഷൻ എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ മനസ്സിലാക്കാം. ദർ എക്സിസ് ഗ്രേറ്റ് വാരിയേഷൻ, ഗ്രേറ്റ് ഡീവിയേഷൻ, നോട്ട് എ സിംഗിൾ ഐറ്റം റെപ്രസെന്റ് ദ അരിത്മെറ്റിക് മീൻ. ദർ എക്സിസ് ഗ്രേറ്റ് വാരിയേഷൻ, സം ഓഫ് ദ ഫിഗേഴ്സ് ആർ വെരി ലോ ആൻഡ് സം അതർ ഫിഗേഴ്സ് ആർ വെരി ലാർജ്. ചില ഫിഗറുകൾ വളരെ ചെറുതാണ്, ചില ഫിഗറുകൾ വളരെ വളരെ വലുതാണ്. 100 നിന്നും വളരെ അകലെയുള്ള ഫിഗർ ഉണ്ട്, അതുപോലെ വളരെ ചെറിയ ഫിഗറും ഉണ്ട്. ഇതും കൂടി തന്നാലാണ് നമുക്ക് കാര്യങ്ങൾ മുഴുവൻ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ എന്ത് തന്നിരിക്കണം? വാരിയേഷനും കൂടി തന്നാലേ കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇത് മാത്രം അരിത്തമാറ്റിക് മീൻ മാത്രം കണ്ടുകൊണ്ട് കാര്യങ്ങൾ പറയാൻ പറ്റില്ല. കുറച്ചും കൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, ഇത്ര നാളും ഞാൻ ക്ലാസ് എടുത്തു, പ്രിൻസിപ്പളിൽ വിളിച്ച് കെ കെ സാർ വിളിച്ചിട്ട് ഒരു മാഷ് കുറച്ച് നാളെയിൽ ക്ലാസ് എടുക്കണം ഓൺലൈൻ്റെ പേരും പറഞ്ഞിട്ട് പിള്ളേരെ ബുദ്ധിമുട്ടിക്കുന്നു. അതുകൊണ്ട് മാഷ് ഒരു കാര്യം ചെയ്യും, അവിടുത്തെ പരീക്ഷ ഒന്ന് എടുക്കാൻ പറഞ്ഞു. ഒരു പരീക്ഷ എടുത്തിട്ട് മാർക്കൊന്ന് കളക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പരീക്ഷ എടുത്തി, അതിൻ്റെ ആവറേജ് എന്നിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ മാർക്ക് 70 ആണ് എന്ന്. അല്പ അഭിമാനത്തോട് കൂടിയിട്ട് പറഞ്ഞു എൻ്റെ ക്ലാസ്സിലെ കുട്ടികളുടെ മാർക്ക് 70 ആണ് എന്ന്. വേറൊരു ടീച്ചർ അപ്പുറത്തെ ക്ലാസ് എടുക്കണം, ആ ടീച്ചർ പറഞ്ഞു എൻ്റെ ക്ലാസ്സിലെ മാർക്ക് 55 ആണ്. അപ്പം ഞാൻ ഒന്നുകൂടി ഒന്ന് നെഞ്ച് വിടർത്തി, കാരണം എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾക്ക് അതിനേക്കാൾ കൂടുതലുണ്ട്. അപ്പം കെ കെ സാറ് പറഞ്ഞു കെ കെ സാറും പഠിച്ചിട്ടുണ്ട്, അദ്ദേഹം എം ബി എ പഠിച്ചിട്ടുള്ള മനുഷ്യനാണ്, അപ്പം അദ്ദേഹത്തിനറിയാം ഈ ഞാൻ കാണിച്ച ചപ്പടിത്തരങ്ങളൊക്കെ അദ്ദേഹത്തിന് മനസ്സിലാണ്. അദ്ദേഹം പറഞ്ഞു ഒരു കാര്യം ചെയ്യും, പക്ഷേ ഇത് ആവറേജ് അല്ലേ, അതിൻ്റെ വാരിയേഷനും കൂടി ഒന്ന് എടുത്തിട്ട് വാന്ന് പറഞ്ഞു. ഞാൻ ഈ ക്ലാസ്സിൽ വാരിയേഷൻ നോക്കിയപ്പോൾ ഇത് കിട്ടിയത് 92 ആണ്, ഈ ടീച്ചറുടെ വാരിയേഷൻ 2 ആണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾക്ക് ചിലർക്ക് 95 കിട്ടിയിട്ടുള്ള കുട്ടികളുണ്ട്, ചിലർക്ക് 5 മാർക്ക് കിട്ടിയിട്ടുള്ള കുട്ടികളും ഉണ്ട്. വല്ലാത്ത വ്യത്യാസമുണ്ട്. അതാണ് ഈ വാരിയേഷൻ ഈ 92 വന്നിരിക്കുന്നത്.
ഈ ടീച്ചറുടെ ക്ലാസ്സിൽ രണ്ടാളെന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും 55-ന്റെ അടുത്താ, ചിലർക്ക് 56 ഉണ്ടാവും, ചിലർക്ക് 54 ഉണ്ടാവും, ചിലർക്ക് 53 ഉണ്ടാവും. ഇതിന്റെ താഴെ പോയിട്ടില്ല, 57-ന്റെ മുകളിലേക്കും പോയിട്ടില്ല. എല്ലാ കുട്ടികൾക്കും 54, 55, 56, 57, 54 ഇതൊക്കെയാണ്. എനിക്കിവിടെ 5 കിട്ടിയിട്ടുള്ള കുട്ടിയുണ്ട്, ഈ ക്ലാസ്സിൽ ഒരു കുട്ടി പോലും തോറ്റിട്ടില്ല. എല്ലാ കുട്ടികൾക്കും 52-ന്റെ മുകളിലുണ്ട്. ആ സമയത്ത് എൻ്റെ ക്ലാസ്സിൽ 5 മാർക്ക് കിട്ടിയിട്ടുള്ള കുട്ടിയുണ്ട്, 7 മാർക്ക് കിട്ടിയിട്ടുള്ള കുട്ടിയുണ്ട്, 10 മാർക്ക് കിട്ടിയിട്ടുള്ള കുട്ടിയുണ്ട്, 95 മാർക്ക് കിട്ടിയിട്ടുള്ള കുട്ടിയുണ്ട്, 90 കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഈ എല്ലാ കുട്ടികളും ഒരുമിച്ച് കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ദാറ്റ് ഷോസ് മൈ ഇൻകോമ്പിറ്റൻസി. അതെന്താ കാണിക്കുന്നത്? എൻ്റെ കഴിവില്ലായ്മയാണ് കാണിക്കുന്നത്. ആ സമയത്ത് ഈ ടീച്ചർക്ക് എങ്ങനെയാണ്, എല്ലാ കുട്ടികളെയും ആ ടീച്ചർ പാട്ട് പാടി പാട്ട് പാടി മാത്സിൽ ഇങ്ങനെ പാട്ട് പാടിയിട്ടൊക്കെയാണ് കുട്ടികൾ ഉയർത്തിക്കൊടുത്തിരിക്കുന്നത്. മാത്സും പാട്ടും തമ്മിലൊരു ബന്ധമില്ല കേട്ടോ. എന്നാലും ഞാൻ പറയാണ്, എന്തായാലും ആ ടീച്ചർ താലോലിച്ച് താലോലിച്ച് ആ കുട്ടികളെ മുഴുവൻ ഒരേ നഖത്തിൻ്റെ നഖത്തുമേ ഒരുമിച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞു. എനിക്ക് ഈ കുട്ടികളെ മുഴുവൻ ഒരുമിച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അതെൻ്റെ കഴിവ് കുറവ്, ഇൻകോമ്പിറ്റൻസിനെയാണ് കാണിക്കുന്നത്. ഇത് ആ ടീച്ചറുടെ കോമ്പിറ്റൻസിനെയാണ് കാണിച്ചത്. വാരിയൻസിൻ്റെ, ഡീവിയേഷൻ്റെ, ഡിസ്പേർഷൻ്റെ ഇമ്പോർട്ടൻസ് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്തിനാണ് നമ്മൾ വാരിയേഷൻ പഠിക്കുന്നത്, ഡീവിയേഷൻ പഠിക്കുന്നതെന്ന് ഇപ്പം മനസ്സിലായല്ലോ. അടുത്ത ദിവസം നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് കാണാം. ഓക്കെ, ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ. ഇപ്പം തന്നെ അരമണിക്കൂർ കഴിഞ്ഞു കുട്ടികൾ. ഇതൊന്ന് അപ്ലോഡ് ചെയ്ത് കിട്ടണമെങ്കിൽ ഉണ്ടല്ലോ 4-5 GB വരും. 1.5-2 മണിക്കൂർ ഞാനിതിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കണം. സോ ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ.